വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുസ്വാഗതം. ഓക്കെ, നമ്മളിവിടെ ചെറിയ ഔട്ടിംഗ് ആയിട്ട് ഉദ്ദേശിച്ചേക്കുന്നത് നമ്മുടെ വീടിന് കുറച്ച് സ്ഥലങ്ങൾ, വീടിന് ചുറ്റുമുള്ള കുറച്ച് സ്ഥലങ്ങൾ. ഓക്കെ, നമുക്കതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഞങ്ങളിവിടെ എത്തി. പൂവത്തുംകടവ് എന്നാട്ടോ ഈ സ്ഥലത്തിൻ്റെ പേര്. അടിപൊളി സ്ഥലം കേട്ടോ. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഞങ്ങൾ ഫാമിലി ആയിട്ട് വന്നിരിക്കാറുള്ളതാണ്. നല്ല രസമാണ് വന്നിരിക്കാൻ. ഫുഡൊക്കെ ഉണ്ടാക്കി വന്ന് ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. കണ്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ ഒരു ചേട്ടൻ ചൂണ്ടിട്ടോടെ ഇരിക്കുന്നുണ്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഓക്കെ, അയ്യോ മാസ്ക് ഇട്ടില്ലല്ലോ. അപ്പൊ നമുക്ക് പോയി നോക്കാം. ഇതുണ്ടോ, ഇതിൽ കുറച്ച് മീനുണ്ട് കേട്ടോ. നല്ല കാറ്റാണ് ഇവിടെ. നല്ല കാറ്റ്, നല്ല രസമുണ്ട്. തൊട്ടടുത്തൊരു ഷോപ്പുണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം ഇവിടെ എന്തൊക്കെ ഉണ്ട് കഴിക്കാൻ. അപ്പോൾ നമുക്ക് അവിടെ പോയി നോക്കാം എന്തൊക്കെ ഉണ്ടെന്ന് കഴിക്കാൻ. അപ്പോൾ നമുക്ക് നല്ല ചൂടുള്ള ചായ കിട്ടിട്ടോ.
നല്ല രസമാട്ടോ ഇവിടെ വന്നിരുന്ന് കഴിക്കും. ചിച്ചു എങ്ങനെയുണ്ട്? അപ്പോൾ നോക്കി നല്ല ചൂടുള്ള ചായ കിട്ടിട്ടോ. ചായയും മുളക് ബജിയും ചട്നി. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് കഴിച്ചു നോക്കാം. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ഇരിക്കാൻ. നല്ല കാറ്റ്. നമുക്ക് കുറച്ച് ഫ്രണ്ടിലേക്ക് പോയി നോക്കാം കേട്ടോ. ഇവിടെ കേട്ടോ ബൂസ്റ്റും കഴിച്ചോണ്ടിരിക്കണേ. അടിപൊളി വ്യൂ ആണ്, ഒന്നും പറയാനില്ല കേട്ടോ. സൂപ്പറാണ് എന്തായാലും, അടിപൊളിയായിട്ടുണ്ട്. നല്ല കാറ്റ്. ഞങ്ങൾ വന്ന ആ ഒരു ടൈം കറക്റ്റായിട്ട് നല്ല കാറ്റൊക്കെ ഉണ്ട്. ഇങ്ങനെ വന്നിരിക്കാൻ നല്ല സുഖമാണ്. നേരിട്ട് കാണാൻ ഭയങ്കര രസമാണ്. ക്യാമറയിൽ കാണാൻ പോലെ ആയിരിക്കില്ല, നേരിട്ട് കണ്ടാൽ അടിപൊളിയായിരിക്കും. റിവ്യൂ ഒക്കെ നല്ല രസാട്ടോ. എന്തായാലും ഇവിടെ വന്ന് എല്ലാവരും ഇരിക്കണം. നല്ല രസമാണ്. ഈ വഞ്ചിയിൽ പോണൊക്കെ നല്ല രസമാണ്. പക്ഷെ ഇപ്പം വെള്ളം കുറച്ച് മുകളിലേക്ക് നിൽക്കണോണ്ട് എന്തായാലും നമുക്ക് റിസ്ക് എടുക്കേണ്ട. അല്ലെങ്കിൽ വഞ്ചിയിൽ പോകാൻ പറ്റും. ഇവിടെ ആളുണ്ട്, പറഞ്ഞാൽ മതി വരും. നല്ല രസമാണ് വഞ്ചിയിൽ പോകാനൊക്കെ. ഞങ്ങൾ മുമ്പൊക്കെ ഫാമിലി ആയിട്ട് വന്ന് പോയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ റിസ്ക് എടുക്കാൻ നിൽക്കണില്ല, കാരണം വെള്ളം ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് കാണാം നല്ലപോലെ വെള്ളമുണ്ട്. ഇപ്പോൾ നല്ലൊരു മഴക്കാറും നല്ല ക്ലൈമറ്റും നല്ല രസമാണ്. എന്തായാലും ഇവിടെ അടുത്തുള്ളവരൊക്കെയാണ് വന്ന് നോക്കണം കേട്ടോ. ഈ സ്ഥലത്തൊന്നും ഇരിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇരിക്കാറുണ്ട് ഫാമിലി ആയിട്ട്. ഇടയ്ക്ക് ഫുഡൊക്കെ ആയിട്ട് വരാറുണ്ട്. മുകളിൽ കുറച്ചുകൂടെ കയറിയാൽ അവിടെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. നമുക്ക് അവിടെ ഇരിക്കാം. നമ്മൾ കാണിച്ചു തരാം കേട്ടോ മുകളിലേക്ക് പോകുമ്പോൾ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പുളിമിഠായിയൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കഴിച്ചു കഴിഞ്ഞൊന്നും പറയാൻ പറ്റില്ല, കയ്യിൽ കുറച്ചുകൂടി ഉണ്ട്. അപ്പോൾ കഴിച്ചുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ തൊട്ടടുത്ത് ഞാൻ പറഞ്ഞില്ലേ, കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ നല്ല രസമുള്ള സ്ഥലമുണ്ട് കേട്ടോ. അങ്ങോട്ട് പോവാട്ടോ നമുക്ക്. ഞങ്ങളിതേ ഇവിടുന്ന് പോവാട്ടോ. ഞങ്ങളിവിടെ തൊട്ടടുത്ത് തന്നെയുള്ള നല്ല രസമുള്ളൊരു സ്ഥലമുണ്ട്. അതും കൂടെ കാണിച്ചു തരാവേ. അപ്പോൾ ചേച്ചി പോവാം. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞ അടുത്ത സ്ഥലത്തെത്തിട്ടോ. ഇത് അവിടുന്ന് കുറച്ച് ദൂരെ. നല്ല രസമായിട്ട് ഇവിടെയും കാണാൻ. നല്ല കാറ്റുണ്ട് ഇവിടെയും. നല്ല രസമായിട്ട് ഇവിടെയും കാണാൻ. ഇവിടെ എത്തി കണ്ടോ ചെറിയൊരു. അപ്പോൾ ഏർമാടെന്ന് പറയാൻ പറ്റില്ല അല്ലേ, താഴത്ത് തന്നെയാണ്. അത് നല്ല രസമുണ്ട് കേട്ടോ. ഇവിടേക്ക് നല്ല രസമല്ലേ. അടിപൊളിയാണ്. നല്ല തണുത്ത കാറ്റല്ലേ, നല്ല കാറ്റുണ്ട്. അപ്പോൾ ഇവിടെ മീൻ പിടിക്കുന്നുണ്ടോ? ഇവിടെ ഫോട്ടോ എടുക്കാൻ എന്ത് രസമായിരിക്കും. നല്ല ക്ലൈമറ്റും മഴക്കാറ്. ക്ലൈമറ്റിൽ നമ്മൾ ആദ്യമായിട്ടല്ലേ വരണേ. നല്ല മഴക്കാറുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് വരാം. ഇതുവരെ നമ്മൾ ഇത്രയും എന്താ പറയാ, ഇത്രയും ഭംഗിയുള്ള സമയത്ത് വന്നിട്ടില്ല. നല്ല ക്ലൈമറ്റ്. ഇവിടെയും വന്നിരിക്കാൻ നല്ല രസാട്ടോ. ഇവിടെ വന്നിരിക്കാൻ നല്ല വ്യൂ ആണ്.
ചിച്ചു ഊഞ്ഞാലാടാൻ ഓടിയിട്ടുണ്ട്. നല്ല രസാട്ടോ. നമ്മളിപ്പോ ഇരുന്ന സ്ഥലത്തുനിന്ന് കുറച്ചുകൂടെ ഉള്ളൂ കേട്ടോ ഇങ്ങോട്ട് വരാൻ. കുറച്ച് വന്നാൽ മതി. ഇടവഴി കൂടി ആട്ടോ വരേണ്ടത്. വരുന്ന വഴിയൊക്കെ നല്ല രസമാണ് കാണാൻ. ഇവിടെ നമുക്ക് കാണാട്ടോ ഒരു ചേട്ടനോട് ചൂണ്ടയിടാന്ന് തോന്നണു. ഇത് രസാലേ ചുറ്റു. നല്ല ഇടയ്ക്ക് വരണല്ലേ ഈ സമയം വന്നിരിക്കുക. എന്ത് രസാ. എല്ലാരും വരണോട്ടോ. ഇവിടെ അടുത്തൊക്കെ ഉള്ളവർ എന്തായാലും ഇവിടെ വരണം. അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളിവിടെ നല്ല രസട്ടോ, നല്ല തണുപ്പും നല്ല കാറ്റും ഒക്കെ. അപ്പോൾ ഞങ്ങൾ ഇനി നേരിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് പോവുക. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടൻ തന്നെ തിരിച്ചു വരും. അപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും സപ്പോർട്ട് വേണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്. ബൈ.